എല്ലാവർക്കും ഡ്യൂട്ടീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നവാബി ഷമായിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതൊരു സ്വീറ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തത്, കുറച്ച് ബട്ടർ, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ, വെർമസല്ലി ചെറുതായിട്ട് പൊട്ടിച്ചെടുത്തത്. ഇപ്പം ഞാൻ നീളമുള്ള വെർമസല്ലിയാണ് വാങ്ങിയത്, അതിനെ ചെറുതായിട്ട് പൊട്ടിച്ചെടുത്തതാണ്. 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, കുറച്ച് മിൽക്ക് മൈദ, രണ്ടര ഗ്ലാസ് പാല്. ഇത് തിളപ്പിച്ച പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബട്ടർ ഇട്ട് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടിച്ച വെർമസല്ലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ 2.5 കപ്പ് വെർമസല്ലി ഉണ്ട് പൊടിച്ചതിന് ശേഷം. ഇനി ഇത് നല്ലതുപോലെ ഈ ബട്ടറിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിനി വേറൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിന് വറുത്തെടുക്കാം. അപ്പോൾ ദേ ഇപ്പം നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്, കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണൊക്കെ ചേർത്താലേ നല്ല അത്യാവശ്യം മധുരം കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്കാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഈ 2.5 കപ്പ് പാലിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂൺ പാല് മാറ്റി വയ്ക്കണം. എന്നുവെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കോൺഫ്ലോർ അതിൽ മിക്സ് ചെയ്തിട്ട് വേണം അതിൽ ഒഴിക്കാനായിട്ട്, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. പാല് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കോൺഫ്ലോർ മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ പാലിലാണ് മിക്സ് ചെയ്തെടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കും. അതുകൊണ്ട് പാലിൽ മിക്സ് ചെയ്തതാണ് ഇതിലിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, 2 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ എന്നാലും മതിയാവും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ കുറുകുന്ന വരെ നമുക്കൊന്ന് വയ്ക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇപ്പോൾ ഇത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കും തോറും നല്ലതുപോലെ കുറുകിക്കോളും. നമുക്കിതിനി മാറ്റി വയ്ക്കാം. നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെർമസല്ലി ഒരു ലെയർ താഴെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാല് കുറുക്കിയെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ സ്ക്വയർ അങ്ങനത്തെ സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അകത്ത് ആ ഒരു വിസ്തീർണ്ണം എപ്പോഴും ഒരേപോലെ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് സെറ്റാക്കി കിട്ടും. ഇപ്പോൾ ബൗളാകുമ്പോഴത്തേക്കും താഴോട്ട് കുറവും മുകളിലോട്ട് മുകളിലോട്ട് അതിൻ്റെ വിസ്തീർണ്ണം കൂടുതലാണ്. നല്ലതുപോലെ എല്ലായിടം ഒന്ന് വെച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ വെർമസല്ലി കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പം 2 ലെയറായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും. ഞാനിപ്പോൾ 5 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തിരിക്കത്തക്ക രീതിയിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഒരുപാട് തിക്നെസ് വേണ്ട, അത്യാവശ്യം ജസ്റ്റ് അതിൻ്റെ പുറത്ത് കിടക്കുന്ന രീതിയിൽ ഇട്ടാൽ മതി.
ഇനി അതിലേക്ക് നമുക്ക് അടുത്ത ലെയർ പാൽ കുറുക്കി വെച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലതുപോലെ ഒന്ന് എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു ലെയറും കൂടെ വെക്കുന്നുണ്ട് വെർമിസെല്ലി. അപ്പോൾ അതും നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് കവർ ചെയ്ത് ഇട്ട് കൊടുക്കാം. ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നട്ട്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനപ്പോൾ അതൊന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് തണുപ്പിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് സെറ്റാക്കാനായിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ ഒരു 30 മിനിറ്റ് വെച്ചെടുക്കാം. ഇപ്പോൾ 30 മിനിറ്റ് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു പീസ് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നവാബി ഷമായി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.